കേരളത്തിന്റെ കുംഭമേളയായ തിരുനാവായ മഹോത്സവ നഗരിയിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ. ഇന്നലെ അതായത് ജനുവരി 21-ന് നിള ആരതിക്കായി താൽക്കാലിക പാലം തുറന്നപ്പോൾ രാത്രി 9 മണിവരെ ജനസാഗരമാണ് ഇവിടെ ദൃശ്യമായത്. ഭക്തർ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതൊരു താൽക്കാലിക പാലമാണ്. സാധാരണ നിലയിൽ തന്നെ ഇത് കടന്നു പോകാൻ 2 മിനിറ്റിലധികം സമയം എടുക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി കൂടുതൽ പേർക്ക് ഒരേ സമയം പാലത്തിലൂടെ നടക്കാൻ സാധിക്കില്ല. അതിനാൽ കുറച്ച് പേരെ കടത്തിവിട്ടതിന് ശേഷം മാത്രമേ അടുത്ത ആളുകളെ പ്രവേശിപ്പിക്കുകയുള്ളൂ. ദയവായി ആരും തിരക്ക് കൂട്ടരുത്, ക്ഷമയോടെ സഹകരിക്കുക. വോളണ്ടിയർമാരുടെയും പോലീസിൻ്റെയും നിർദ്ദേശങ്ങൾ പാലിച്ച് മാത്രം വരിയിൽ നീങ്ങുക. ഇന്ന് ജനുവരി 22-ന് അത് വൈകുന്നേരം 5-നും 6-നും ഇടയിൽ പാലക്കാട് നിന്നുള്ള രഥയാത്ര ഇവിടേക്ക് എത്തുന്നതോടെ തിരക്ക് ഇനിയും വർദ്ധിക്കും. തിരുനാവായയിൽ നിലവിൽ എല്ലാ ട്രെയിനുകൾക്കും സ്റ്റോപ്പില്ല. അതിനാൽ ട്രെയിൻ മാർഗം വരുന്നവർ കുറ്റിപ്പുറത്തിനൊന്ന് 7 കിലോമീറ്ററാണ്, തിരൂരിലോ 11 കിലോമീറ്റർ ഇറങ്ങി ബസ്സിൽ വരുന്നതാണ് എളുപ്പം. ഫെബ്രുവരി 3 വരെ നീളുന്ന ഈ മഹോത്സവത്തിൻ്റെ കൂടുതൽ വിശേഷണങ്ങൾ അറിയാൻ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ.